ഗിയോർഗ് ടക്കിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഓസ്ട്രിയൻ കവി, അദ്ദേഹത്തിൻ്റെ ഒരു കവിത ഉണ്ട്, എ റൊമാൻസ് ടു നൈറ്റ്. രാത്രിയോട് ഒരു പ്രണയം, രാത്രിക്ക് വേണ്ടി ഒരു പ്രണയം എന്നൊക്കെ പറയാം. കുറേ കാലം മുമ്പ് പരിഭാഷപ്പെടുത്തിയാണ്. ആ വരികളിലൂടെ ഒന്ന് യാത്ര ചെയ്യണം തോന്നി. ഞാനത് വായിക്കാം. എ റൊമാൻസ് ടു നൈറ്റ്. ഒരു നക്ഷത്രക്കൂടാരത്തിൻ്റെ കീഴെ ഏകനായി ഒരാൾ അർദ്ധരാത്രിയുടെ നിശബ്ദതയിൽ നടന്നു നീങ്ങുന്നു. ഒരു കുട്ടി സ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി എഴുന്നേൽക്കുന്നു. അവൻ്റെ മങ്ങിയ മുഖം ചന്ദ്രനിലേക്ക് നോക്കി പാഴായി ഇല്ലാതാകുന്നു. നിരോധിക്കപ്പെട്ടൊരു ജനാലയ്ക്കരികിൽ അഴിച്ചിട്ട മുടിയുമായി അരക്കിറുക്കുള്ളൊരു സ്ത്രീ വിലപിക്കുന്നു. തങ്ങളുടെ സുന്ദരമായ യാത്ര തുടർന്നുകൊണ്ട് തടാകത്തിൽ കൂടി പ്രണയിക്കുന്നവർ ഒഴുകി നീങ്ങുന്നു. വീഞ്ഞു കഴിച്ച് നിറം മങ്ങുന്നതുവരെ കൊലപാതകി ചിരിച്ചുകൊണ്ടിരിക്കുന്നു. വീഞ്ഞു കഴിച്ച് നിറം മങ്ങുന്നതുവരെ കൊലപാതകി ചിരിച്ചുകൊണ്ടിരുന്നു. പീഡിപ്പിക്കപ്പെട്ടവരെ മരണഭയം നശിപ്പിക്കുന്നു. രക്ഷകന്റെ കുരിശിന്മേലുള്ള യാതനയ്ക്ക് മുൻപേ നഗ്നയായ മുറിവേറ്റൊരു കന്യാസ്ത്രീ പ്രാർത്ഥിക്കുന്നു. തൻ്റെ കുഞ്ഞ് രാത്രിയിലേക്ക് ഉറ്റുനോക്കുന്നു എന്ന സംതൃപ്തിയിൽ ഒരമ്മ ഉറക്കത്തിൽ മെല്ലെ പാടുന്നു. തൻ്റെ കുഞ്ഞ് രാത്രിയിലേക്ക് ഉറ്റുനോക്കുന്നു എന്ന സംതൃപ്തിയിൽ ഒരമ്മ ഉറക്കത്തിൽ മെല്ലെ പാടുന്നു. വേശ്യാലയത്തിൽ നിന്നും പൊട്ടിച്ചിരികൾ ക്രമേണ അപ്രത്യക്ഷമാകുന്നു. മദ്യശാലയുടെ അടുത്തുള്ള ഒറ്റയടി പാതയുടെ താഴെ തെരുവ് വിളക്കിൻ്റെ പ്രകാശത്തിൽ തങ്ങളുടെ വെള്ള കൈകൾ കൊണ്ട് മരിച്ചവർ ചുവരുകളിൽ ഒരു പരിഹാസ്യമായ നിശബ്ദത വരയ്ക്കുന്നു. മദ്യശാലയുടെ അടുത്തുള്ള ഒറ്റയടി പാതയുടെ താഴെ തെരുവ് വിളക്കിൻ്റെ പ്രകാശത്തിൽ തങ്ങളുടെ വെള്ള കൈകൾ കൊണ്ട് മരിച്ചവർ ചുവരുകളിൽ ഒരു പരിഹാസ്യമായ നിശബ്ദത വരയ്ക്കുന്നു. ഉറങ്ങിക്കിടക്കുന്നവൻ അവൻ്റെ അടക്കിയുള്ള സംസാരം തുടരുന്നു. ഉറങ്ങിക്കിടക്കുന്നവൻ അവൻ്റെ അടക്കിയുള്ള സംസാരം തുടരുന്നു. ജോർഗി ടക്കൽ. ഈ കവിത എനിക്ക് ഓർമ്മ വരാനുള്ള കാരണം, നമ്മളെ ചുറ്റും നടക്കുന്ന വാർത്തകൾ വായിക്കുകയും കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് നമുക്ക് to make sense of everything, we have to go back to poetry. A romance to night.